ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഗൈൻ ടെക്നിക്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ നിരവധി തസ്തികകളിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. എന്തെല്ലാമാണ്, എങ്ങനെയെല്ലാമാണ് അപേക്ഷകൾ സമർപ്പിക്കുന്നത് എന്നറിയുന്നതിനായി വീഡിയോ അവസാനം വരെയും കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഡെയിലി നിങ്ങൾക്ക് ജോബ് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കണും ഇനേബിൾ ചെയ്യുക. അപ്പോൾ മാത്രമേ ഞാൻ പുതിയ ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുകയുള്ളൂ. കോടതിയിൽ കരാർ നിയമനം. കോഴിക്കോട് ജില്ലാ കോടതി സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്ന താൽക്കാലിക സ്പെഷ്യൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ എൽ ഡി ടൈപ്പിസ്റ്റ് ഓഫീസ് അറ്റൻഡന്റ് തസ്തികളിൽ കരാർ നിയമനം നടത്തുന്നുണ്ട്. എൽ ഡി ടൈപ്പിസ്റ്റിന് 19,950 രൂപയും ഓഫീസ് അറ്റൻഡന്റിന് 17,325 രൂപയുമാണ് പ്രതിമാസ സഞ്ചിത ശമ്പളം. 60 വയസ്സ് പൂർത്തിയാക്കാൻ പാടില്ല. അപേക്ഷകർക്ക് അതത് തസ്തികയിലോ ഉയർന്ന തസ്തികകളിലോ കേന്ദ്ര സർക്കാർ സർവീസിലോ സംസ്ഥാന സർക്കാർ സർവീസിലോ 5 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഹൈക്കോടതി നിയമവകുപ്പ്, അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ്, സബോർഡിനേറ്റ് ജുഡീഷ്യറി എന്നിവിടങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന നൽകുന്നതായിരിക്കും. പേര്, വിലാസം, ഫോൺ നമ്പർ, ജനന തീയതി, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ രേഖപ്പെടുത്തിയ അപേക്ഷ വെള്ളക്കടലാസിൽ തയ്യാറാക്കി അയക്കേണ്ടതാണ്. പ്രായം, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. നിയമനം 179 ദിവസത്തേക്കോ അല്ലെങ്കിൽ 60 വയസ്സ് പൂർത്തിയാകുന്നവരെയോ ഇവയിൽ ഏതാണോ ആദ്യം അന്ന് വരെ ആയിരിക്കും. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 12 വൈകിട്ട് 5 മണി വരെയാണ്. ഇന്റർവ്യൂ തീയതി നേരിട്ട് അറിയിക്കുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട വിലാസം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ്, കോഴിക്കോട്, 673-0-32. ഗവൺമെന്റ് പ്ലീഡർമാരുടെ നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ IMICT കോടതികളിൽ ഇൻഷുറൻസ് വകുപ്പിന്റെ കേസുകൾ വാദിക്കുന്നതിനായി ആലപ്പുഴ 2, മാവേലിക്കര 2 എന്നിവിടങ്ങളിലേക്ക് 4 ഗവൺമെന്റ് പ്ലീഡർമാരുടെ തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. 7 വർഷത്തിൽ കുറയാത്ത പ്രാക്ടീസ് ഉള്ള അഭിഭാഷകർക്ക് അപേക്ഷിക്കാവുന്നതാണ്. വിലാസം, ജനനത്തീയതി, എൻറോൾമെന്റ് തീയതി, ജാതി, മതം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം ജനുവരി 12 വൈകിട്ട് 5 മണിക്കകം അപേക്ഷകൾ കളക്ട്രേറ്റിൽ സമർപ്പിക്കേണ്ടതാണ്. ആലപ്പുഴ, മാവേലിക്കര എന്നീ 2 സ്ഥലത്തേക്കും അപേക്ഷിക്കുന്നവർ പ്രത്യേകം പ്രത്യേകം അപേക്ഷ സമർപ്പിക്കുകയും അപേക്ഷയിൽ ഏത് സ്ഥലത്തേക്കാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. വനിതാ ഹോംഗാർഡ്സ് നിയമനം. അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലെ വനിതാ ഹോംഗാർഡ്സുകളുടെ നിയമനത്തിനായി അപേക്ഷകൾ ക്ഷണിച്ചു. SSLC തത്തുല്യ പരീക്ഷ പാസ്സായിട്ടുള്ളവർക്കും നല്ല ശാരീരിക ക്ഷമതയുള്ളവർക്കുമായിരിക്കും അപേക്ഷകർ. SSLC പാസ്സായിട്ടുള്ളവരുടെ അഭാവത്തിൽ 7ാം ക്ലാസ് പാസ്സായിട്ടുള്ളവരെയും പരിഗണിക്കുന്നതാണ്. ആർമി, നേവി, എയർഫോഴ്സ്, BSF, CP, CRPF, NSG, SSB, ആസാം റൈഫിൾസ് തുടങ്ങിയ സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിന്നും പോലീസ്, എക്സൈസ്, ഫോറസ്റ്റ്, ജയിൽ എന്നീ സംസ്ഥാന സർവീസുകളിൽ നിന്ന് വിരമിച്ച സേനാംഗങ്ങളെയാണ് നിയമിക്കുന്നത്. 35-58 ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും സർക്കാർ സർവീസിൽ ജോലിയുള്ളവർ ഹോംഗാർഡ്സിലേക്ക് അപേക്ഷിക്കാൻ യോഗ്യരല്ല. ഹോംഗാർഡ്സിൽ അംഗമായി ചേരാൻ 18 സെക്കൻഡിനുള്ളിൽ 100 മീറ്റർ ദൂരം ഓട്ടം, 30 മിനിറ്റിനുള്ളിൽ 3 കിലോമീറ്റർ ദൂരം നടത്തും തുടങ്ങിയ ശാരീരിക ക്ഷമതാ ടെസ്റ്റുകൾ വിജയിച്ചിരിക്കണം. പ്രതിദിനം 765 രൂപ വേതനം ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫോറത്തിന്റെ മാതൃക ജില്ലാ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഓഫീസിൽ നിന്ന് ലഭിക്കും. ജനുവരി 6 മുതൽ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ജില്ലാ ഫയർ ഓഫീസ് അപേക്ഷകളിൽ നിന്നും അപേക്ഷ സ്വീകരിക്കുന്നതാണ്. ജനുവരി 24 വരെ അപേക്ഷകൾ സ്വീകരിക്കുന്നതായിരിക്കും. മഹിളാ സമൈക്യ സൊസൈറ്റിയിൽ വിവിധ തസ്തികകളിൽ നിയമനം നടത്തുന്നുണ്ട്. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിൽ കേരള മഹിളാ സമൈക്യ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ മലപ്പുറത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും ഹോമിലേക്ക് വിവിധ തസ്തികകളിൽ നിയമനത്തിന് ഇന്റർവ്യൂ നടക്കുന്നു. സെക്യൂരിറ്റി, കുക്ക്, വാർഡൻ, സോഷ്യൽ വർക്കർ എന്നീ തസ്തികകളിലേക്കാണ് നിയമനം. നിർദ്ദിഷ്ട യോഗ്യതയുള്ള സ്ത്രീകൾ, സ്ത്രീ ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അപേക്ഷയോടൊപ്പം സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം മഞ്ചേരി മിനി സിവിൽ സ്റ്റേഷൻ DCPU ഹാളിൽ ഇന്റർവ്യൂവിന് ഹാജരാകേണ്ടതാണ്. സെക്യൂരിറ്റി, കുക്ക് തസ്തികകളിലേക്കുള്ള ഇന്റർവ്യൂ 7 ജനുവരി ഉച്ചയ്ക്ക് 2 നടക്കും. സോഷ്യൽ വർക്കർ കം കേസ് വർക്കർ തസ്തികയിലേക്ക് ജനുവരി 8 രാവിലെ 10 വാർഡൻ തസ്തികയിലേക്ക് ഉച്ചയ്ക്ക് 2 ഇന്റർവ്യൂ നടക്കുന്നതാണ്.
വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് നിയമനത്തിന് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ചേർത്തല താലൂക്ക് ആശുപത്രി കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന വൺ സ്റ്റോപ്പ് സെന്ററിലേക്ക് താഴെ പറഞ്ഞ തസ്തികകളിൽ വനിതകളെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. തസ്തിക യോഗ്യത ഹോണറേറിയം ഇവ യഥാക്രമം ചുവടെ നൽകുന്നതാണ്. സെന്റർ അഡ്മിനിസ്ട്രേറ്റർ യോഗ്യത പറഞ്ഞത് സൈക്കോളജി സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യൽ വർക്ക് ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ നിയമ ബിരുദം സർക്കാർ അർദ്ധ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രവർത്തിച്ചിട്ടുള്ള പരിചയം. 5 വർഷമാണ് പ്രവൃത്തി പരിചയം ചോദിച്ചിരിക്കുന്നത്. 22,000 രൂപയാണ് സാലറി ലഭിക്കുന്നത്. പ്രായപരിധി പറഞ്ഞിട്ടുണ്ട്. 25 മുതൽ 45 വയസ്സ് വരെയാണ്. ഒഴിവുകളുടെ എണ്ണം 1 ആണ്. കേസ് വർക്കർ സ്ത്രീകൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. സൈക്കോളജി സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ നിയമ ബിരുദം സർക്കാർ അർദ്ധ സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പ്രവർത്തിച്ചുള്ള പരിചയം. ഹോണറേറിയം 15,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. 25 മുതൽ 45 വയസ്സ് വരെയുള്ള ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകളുടെ എണ്ണം 2 ആണ്. സൈക്കോ സോഷ്യൽ കൗൺസിലർ സ്ത്രീകൾ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. യോഗ്യത പറഞ്ഞിരിക്കുന്നത് സൈക്കോളജി സോഷ്യോളജി അല്ലെങ്കിൽ സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദമാണ്. മൾട്ടി പർപ്പസ് ഹെൽപ്പർ സ്ത്രീകൾ മാത്രമാണ്. 24 മണിക്കൂർ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ആണ് പറഞ്ഞിരിക്കുന്നത്. എഴുത്തും വായനയും അറിഞ്ഞിരിക്കേണ്ടതാണ്. IT സ്റ്റാഫ് പറഞ്ഞിട്ടുണ്ട് ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സെക്യൂരിറ്റി എഴുത്തും വായനയും അറിയാവുന്നവർക്ക് 2 വർഷത്തെ പ്രവൃത്തി പരിചയം അഭിലഷണീയമാണ്. ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷയോടൊപ്പം വയസ്സ് വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് എന്നീ രേഖകൾ നൽകേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2021 ജനുവരി 11 വൈകിട്ട് 5 മണിക്കാണ്. അപേക്ഷാ ഫോറം ലഭിക്കുന്നതിനായി ആലപ്പുഴ മിനി സിവിൽ സ്റ്റേഷനിലെ വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസുമായി ബന്ധപ്പെടണം. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് ശാരീരികക്ഷമത തെളിയിക്കുന്നതിനുള്ള അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സബ് ഇൻസ്പെക്ടറുടെ റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള സ്വഭാവ സർട്ടിഫിക്കറ്റ് എന്നിവ ഹാജരാക്കേണ്ടതാണ്. കോടതിയിൽ കരാർ നിയമനം. കോഴിക്കോട് ജില്ലാ കോടതി സമുച്ചയത്തിൽ പ്രവർത്തിക്കുന്ന താൽക്കാലിക സ്പെഷ്യൽ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ LD ടൈപ്പിസ്റ്റ് ഓഫീസ് അറ്റൻഡന്റ് തസ്തികളിൽ കരാർ നിയമനം നടത്തുന്നുണ്ട്. LD ടൈപ്പിസ്റ്റിന് 1,999 രൂപയും ഓഫീസ് അസിസ്റ്റന്റിന് അറ്റൻഡന്റിന് 17,325 രൂപയുമാണ് പ്രതിമാസ ശമ്പളം. 60 വയസ്സ് പൂർത്തിയാകാൻ പാടില്ല. അപേക്ഷകർക്ക് അതത് തസ്തികയിലോ ഉയർന്ന തസ്തികളിലോ കേന്ദ്ര സർക്കാർ സർവീസിലോ സംസ്ഥാന സർക്കാർ സർവീസിലോ 5 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കേണ്ടതാണ്. ഹൈക്കോടതി അല്ലെങ്കിൽ നിയമന വകുപ്പ് അഡ്വക്കേറ്റ് ജനറൽ ഓഫീസ് സബോർഡിനേറ്റ് ജുഡീഷ്യറി എന്നിവിടങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. പേര് വിലാസം ഫോൺ നമ്പർ ജനന തീയതി യോഗ്യത പ്രവൃത്തി പരിചയം എന്നിവ രേഖപ്പെടുത്തിയതിന്റെ അപേക്ഷ വെള്ളക്കടലാസിൽ തയ്യാറാക്കി അയക്കേണ്ടതാണ്. പ്രായം യോഗ്യത പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതാണ്. നിയമനം 179 ദിവസത്തേക്കോ അല്ലെങ്കിൽ 60 വയസ്സ് പൂർത്തിയാകുന്നത് വരെയോ ആയിരിക്കും. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി 12 ആണ്. കെയർടേക്കർ തസ്തികയിലേക്ക് ഒഴിവുകൾ ക്ഷണിക്കുന്നുണ്ട്. തൃശൂർ ജില്ലയിലെ ഒരു സംസ്ഥാന സർക്കാർ സ്ഥാപനത്തിൽ മെയിൽ കെയർടേക്കർ തസ്തികയിൽ ജനറൽ ഇഴവ വിഭാഗങ്ങൾക്കായി 2 താൽക്കാലിക ഒഴിവുകളാണുള്ളത്. യോഗ്യത പറഞ്ഞിരിക്കുന്നത് +2 അല്ലെങ്കിൽ അതിന് തത്തുല്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശാരീരിക ക്ഷമത ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായപരിധി പറഞ്ഞിട്ടുണ്ട് 18-നും 41-നും ഇടയിൽ ആയിരിക്കണം. ചാറ്റേർഡ് അക്കൗണ്ടിന്റെ ആവശ്യമുണ്ട്. കൊല്ലം ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകൾ ഓഡിറ്റ് ചെയ്യുന്നതിന് ചാർട്ടേർഡ് അക്കൗണ്ടന്റ്മാരെ ആവശ്യമുണ്ട്. 2013 മുതൽ 2020 വരെയുള്ള കണക്കുകളാണ് ഓഡിറ്റ് ചെയ്യേണ്ടത്. ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നിയമങ്ങൾക്ക് വിധേയമായി ഓഡിറ്റ് ചെയ്യുന്നതിന് താല്പര്യമുള്ള ചാർട്ടേർഡ് അക്കൗണ്ടന്റ്മാർ സ്ഥാപനങ്ങൾ ജനുവരി 13 വൈകിട്ട് 4 PM ക്വട്ടേഷൻ നൽകേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് 0474-279-1399 എന്ന നമ്പറിൽ ലഭിക്കുന്നതാണ്.